ഒരു പിന്നെ മനുഷ്യനെ ഒരു ഗുരുവിന്റെ അടുത്ത് വന്ന് ചോദിക്കും, ഗുരു എനിക്ക് എപ്പോഴും വല്ലാത്ത സങ്കടമാണ്, എപ്പോഴും ടെൻഷനാണ്, സ്ട്രെസ്സാണ്, മനസ്സിൽ ഒരു ഒരു സന്തോഷവും ഉണ്ടാവുന്നില്ല, എപ്പോഴും എന്നെ ഇങ്ങനെ സങ്കടങ്ങൾ അലട്ടിക്കൊണ്ടേ ഉണ്ടാവും എന്ന് പറയും. ലിറ്റിൽസ്മാനിന്റെ മറ്റൊരു കഥയാണ്. അപ്പോ ഈ ഗുരുവിന്റെ അടുത്ത് വന്ന ശിഷ്യൻ ചോദിക്കും, ഗുരു എന്തെങ്കിലും ഒരു പരിഹാരം എനിക്കുണ്ടാവോ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഗുരു എന്ത് ചെയ്യുന്ന വെച്ചാല് നേരെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് പിടിക്കും, കൊടുക്കും. ഇങ്ങനെ കൊടുത്തിട്ട് അദ്ദേഹത്തോട് ചോദിക്കും, ഇപ്പൊ എന്താ ഇതിൽ ഭാരം ഉണ്ടോ? പറഞ്ഞു, വലിയ ഭാരമൊന്നും ഇല്ലാന്ന് പറയും. ഓക്കെ, നീ ഒരു കാര്യം ചെയ്, ഈ ഗ്ലാസ് വെള്ളം ഇങ്ങനെ പിടിച്ചു നിന്നോട്ടോ എന്ന് പറയും. അങ്ങനെ ഒരുപാട് ഒരു 10 മിനിറ്റ്, 15, 20, അരമണിക്കൂറോളം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന സമയത്ത് ഉണ്ടും, ഇടക്കിടക്ക് ഗുരു ചോദിക്കും, ഭാരമുണ്ടോ, കുറഞ്ഞിനോ, ഭാരമുണ്ടോ, കുറഞ്ഞിനോ എന്ന് ചോദിക്കും. അപ്പൊ അദ്ദേഹം പറയും, ഗുരു നേരത്തേതിനേക്കാളും ഭാരം കൂടിയിട്ടുണ്ടല്ലോ, കൂടുന്നുണ്ടല്ലോ, കൂടുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു മണിക്കൂറോളം അദ്ദേഹത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഗുരു എനിക്ക് വയ്യട്ടോ, എന്റെ കൈ നല്ലോണം വേദനിക്കുന്നുണ്ട്, എനിക്കിതൊന്ന് മാറ്റി തരുമോ, ഈ ഞാൻ ഒഴിവാക്കട്ടെ എന്ന് ചോദിക്കും. ആ ചോദിക്കുന്ന സമയത്ത് ഗുരു അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് വെള്ളം വാങ്ങിയിട്ട് തിരിച്ചു വെച്ചിട്ട് ആ ഗുരു അദ്ദേഹത്തോട് പറയും, മോനെ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ വിഷമങ്ങളൊക്കെ. എന്താണെന്ന് വെച്ചാലേ, നമ്മളൊരു വിഷമത്തെ, ഒരു സങ്കടത്തെ നമ്മളിങ്ങനെ മനസ്സിൽ കേട്ടതോടും കൂടിയിട്ട് അല്ലെങ്കിൽ അനുഭവിക്കലോടും കൂടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളതിനെ ഇങ്ങനെ ഓർത്തു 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 വെക്കും തോറും നമുക്കതിന്റെ സങ്കടവും ടെൻഷനും കൂടുകയേ ചെയ്യുള്ളൂ. പകരം ചെയ്യേണ്ടത് ഈ ഗ്ലാസ് നിന്റെ കയ്യിലേക്ക് വെച്ച ഉടനെ നിന്റെ ഭാരം അനുഭവപ്പെട്ട പോലെ എന്ന് വെച്ചാൽ വളരെ ഈസി ആയിരുന്നു എനിക്ക്. അതുപോലെ ആയിരിക്കും ഒരുപക്ഷെ ആ സമയത്ത് നിന്റെ ഫീലിംഗ്. പിന്നീട് ഓർക്കുംതോറും ആ ഗ്ലാസ്സിലെ വെള്ളത്തിന്റെ ഭാരം കൂടിയതുപോലെ, നിന്റെ കൈ വേദനിച്ചതുപോലെ നിന്റെ മനസ്സിന് വല്ലാത്ത വിഷമവും സങ്കടമൊക്കെ ഉണ്ടാവും. അതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാല് ആ ഗ്ലാസ് നിന്റെ കയ്യിൽ നിന്ന് ഏറ്റവും സേഫായ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന്റെ വെള്ളം മറച്ച് കളയുക എന്നുള്ളതാണ്. അതുപോലെയാണ് കേട്ടോ നമ്മുടെ സങ്കടങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ കേൾക്കുക അങ്ങോട്ട് വിട്ടേക്കുക, അതല്ലെങ്കിൽ നമ്മൾ അതിനിങ്ങനെ ഓർത്ത് ഓർത്ത് ഓർത്തിരിക്കും തോറും നമ്മുടെ ബോഡിക്ക് പ്രശ്നമാണ്, നമ്മുടെ മറ്റ് ആക്ടിവിറ്റിക്ക് പ്രശ്നമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാക്കി എന്ത് ചെയ്യുമ്പോഴേക്കും നമുക്കത് ട്രബിൾ ആയിരിക്കും, ഒന്നും ഭംഗിയായിട്ടൊന്നും പൂർത്തീകരിക്കാനും പറ്റൂല. അപ്പൊ സങ്കടങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത്? നെവർ മൈൻഡ്, അങ്ങനെയേ നമ്മൾ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒഴിവാക്കാൻ ശീലിച്ചാലേ നമുക്ക് പ്രത്യേകിച്ച് വലിയ സങ്കടങ്ങളൊന്നും ഉണ്ടാവില്ല. ആ രീതിയിൽ നമ്മുടെ ലൈഫിനെ കൊണ്ടുപോകാൻ പഠിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്. താങ്ക് യു സോ മച്ച്.